താരത്തിനൊപ്പം എന്ന ഈ ഒരു പുതിയ പ്രോഗ്രാമിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ കൂടെ ഇരിക്കുന്ന ഒരു വിശിഷ്ട വ്യക്തിയാണ്, എല്ലാവർക്കും സുപരിചിതനായിട്ടും അതുപോലെ തന്നെ 90 കാലഘട്ടങ്ങളിൽ ഇന്ന് വരെ എത്തി നിൽക്കുന്ന ഒത്തിരി നാടകങ്ങളും സിനിമകളും ഒത്തിരി സീരിയലുകളിലൊക്കെ ഒത്തിരി വേഷങ്ങൾ ചെയ്ത ഒരു വ്യക്തിയാണ് ഇന്ന് നമ്മുടെ കൂടെയുള്ളത്, ശ്രീ ജയസോമേട്ടൻ. ചേട്ടാ നമസ്കാരം. ഉണ്ട്, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? അതാദ്യം കേൾക്കാം. ഇങ്ങനെ വന്നു, കൊറോണ കഴിഞ്ഞ് തുടങ്ങിയതല്ലേ എല്ലാ കാര്യങ്ങളും. അതെ അതെ, പോകുന്നു, കുഴപ്പമില്ല കുഴപ്പമില്ല. അപ്പൊ ഇപ്പോ പുതിയ എന്താ പ്രൊജക്ട്? കാർത്തിക ദീപം, സി ടി വിയിൽ കാർത്തിക ദീപം എന്ന് പറഞ്ഞിട്ടൊരു സീരിയൽ പോയിക്കൊണ്ടിരിക്കുന്നു. അതിപ്പോ ക്ലൈമാക്സ് ആയി. ആണല്ലേ? അത് അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള സീരിയൽ, ഞങ്ങളെ വീടുകളിലൊക്കെ കാണാറുണ്ട്. അജയനാണ് എന്റെ ഡയറക്ടർ. അജയ് സാർ, ഇപ്പിന്നിപ്പോ പുതിയൊരു പടം അങ്ങനെയൊക്കെ ആയോ? അതോ ഇല്ല, ഞാൻ എൻ്റെ ഒരു ഓൾറെഡി ഞാൻ എൻ്റെ ഒരു പടം അനൗൺസ് ചെയ്യുന്നത് കൊറോണയ്ക്ക് മുമ്പ് അനൗൺസ് ചെയ്തതാണ്. അറിയുമെന്ന് എനിക്കതിൽ കാട്ടുകുതിര എന്ന് പറഞ്ഞൊരു നാടകം ഉണ്ടായിരുന്നു. കേട്ടിട്ടുണ്ട്? സൂര്യസ്വാമിയുടെ കാട്ടുകുതിര നാടകം. അതിൻ്റെ അതിനകത്ത് കഥ കൊച്ചുബാബു എന്ന് പറഞ്ഞൊരു കഥാപാത്രം ഉണ്ടായിരുന്നു. രാജൻ പി ദേവചേട്ടൻ സിനിമയിലേക്ക് എത്തിപ്പെടാൻ കാരണമായ കഥാപാത്രമാണ് കൊച്ചുബാബു. അത് സിനിമയായപ്പോൾ, അന്ന് സിനിമയായപ്പോൾ അത് തിലകഞ്ഞാണ് ചെയ്തത്. ആ കഥാപാത്രം ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ അത് വീണ്ടും കൊണ്ടുവരുന്നു ഒരു സെക്കൻഡ് പാർട്ട് എന്നുള്ള രീതിയിൽ തന്നെ. ഒരു പടം അനൗൺസ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ കാര്യങ്ങൾ നടക്കുന്നു. ഈ കൊറോണ വന്നപ്പോൾ കുറച്ച് ആർട്ടിസ്റ്റിൻ്റെ ഡേറ്റും പ്രശ്നങ്ങളൊക്കെ ഇതാകണം. ഞാൻ കേട്ടിട്ടുണ്ട് നേരത്തെ പണ്ട് കാലങ്ങളിൽ സിനിമയിലും ഒത്തിരി തിരക്കഥയൊക്കെ ചെയ്തിട്ടുള്ള. ഇല്ല, ഞാൻ അങ്ങനെ ഒത്തിരി ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ രണ്ട് സിനിമയ്ക്ക് സംഭാഷണം എഴുതിയിട്ടുണ്ട്. ഒന്ന് ആയുധം, എൻ്റെ ആദ്യത്തെ പടം ബ്ലാക്ക് ക്യാറ്റാണ്, വിനയ സാറിൻ്റെ ബ്ലാക്ക് ക്യാറ്റാണ്. സുരേഷ് ഗോപിചേട്ടനായിരുന്നു ഹീറോ. രണ്ടാമത് ആയുധം, എം എൻ നിഷാദായിരുന്നു ഡയറക്ടർ, സുരേഷ് ചേട്ടൻ തന്നെ ആയിരുന്നു. അപ്പോൾ ഈ രണ്ട് പടത്തിന് ഡയലോഗ്സ് ഞാൻ എഴുതിയിട്ടുണ്ട്. അത് 95, 96 അല്ല, 2005, 2006 അങ്ങനെ ആ സമയത്ത്. അപ്പോൾ ആക്ടിങ് മാത്രമല്ല, അല്ല, ഞാൻ യഥാർത്ഥത്തിൽ ക്യാമറമാൻ വേണു സാറിൻ്റെ അസിസ്റ്റൻ്റ് ആയിരുന്നു ഫസ്റ്റ് അല്ലേ. അത് 1997 95 തൊട്ടാണ്. തച്ചോളി വർഗീസ് ടേക്കോവർ എന്ന് പറയുന്ന സിനിമ തൊട്ടാണ് ഞാൻ അസിസ്റ്റൻ്റ് ആകുന്നത്. അത് ഞാൻ 99 വരെ ഉണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ കൂടെയും ഇടയ്ക്ക് ആനന്ദകുട്ടൻ സാറിൻ്റെ കൂടെ മാറി. അങ്ങനെ അസിസ്റ്റൻറ്റ് ക്യാമറമാനായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ അതിൽ നിന്ന് മാറി സ്ക്രിപ്റ്റ്. അങ്ങനെയാണ് ഞാൻ ഈ വിനയ സാറിൻ്റെ പടത്തിൽ വരുന്നത്, ബ്ലാക്ക് ക്യാറ്റിൽ ഡയലോഗ് റൈറ്ററായിട്ട് വരുന്നത്. അത് സുദർശൻ വർണ്ണ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളൊരു ഫാമിലി ഫ്രണ്ടുണ്ട്, അദ്ദേഹമാണ് അതിന് കാരണക്കാരനായത്. അപ്പോൾ എനിക്കിപ്പോൾ എനിക്ക് തോന്നുന്നു എൻ്റെ അച്ഛൻ്റെ കാലഘട്ടത്തിലൊക്കെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ളത് സാറിൻ്റെ അച്ഛൻ തന്നെയാണ്. കാരണം എസ് എൽ പുരം സദാനന്ദൻ എന്ന് പറയുമ്പോൾ ആരും അറിയാണ്ടിരിക്കില്ല, ഈ കേരളത്തിൽ നിന്നല്ല, ഈ ലോകമെമ്പാടും പോലും ആരും അറിയാണ്ടിരിക്കില്ല. വേൾഡിൽ തന്നെ ഒരു ഒരു ഏറ്റവും വലിയൊരു റൈറ്റർ തന്നെയായിരുന്നല്ലോ അദ്ദേഹം. ഏറ്റവും ഫസ്റ്റ് പടം ഏതായിരുന്നു അച്ഛൻ്റെ? അച്ഛൻ്റെ ശ്രീകോവിൽ എന്ന് പറയുന്ന സിനിമയായിരുന്നു. ആ പടം പുറത്തു വന്നില്ല, അച്ഛൻ്റെ ആദ്യത്തെ സിനിമ വെളിയിൽ വന്നിട്ടില്ല. വെള്ളിൽ തന്നെ ഏറ്റവും കൂടുതൽ സിനിമയ്ക്ക് തിരക്കഥാ സംഭാഷണം എഴുതിയ ആൾ എസ് എൽ പുരം സദാനന്ദനാണ്. 137 സിനിമകളോളം ചെയ്തിട്ടുണ്ട്, 137 സിനിമകളോളം ചെയ്തിട്ടുണ്ട്. ഒരു കാലത്ത് ശശികുമാർ, എസ് എൽ പുരം ശശികുമാർ എന്ന് മാത്രമേ സ്ക്രീനിൽ തെളിയുള്ളൂ. അതിന് മാത്രം പടങ്ങൾ ഇവർ ഒരുമിച്ച് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ജോഷ് സാറിൻ്റെ ആദ്യത്തെ പടം ടൈഗർ സലീം ചെയ്തിരിക്കുന്നത് അച്ഛനെ ഒരുമിച്ച് ആയിട്ടാണ്. ഒത്തിരി പടങ്ങൾ, യവനികയുടെ തിരക്കഥാ സംഭാഷണം എസ് എൽ പുരം സദാനന്ദനാണ്. ആൾക്ക് ഇത്രയും നമ്മൾ ഈ ലോക ഫേമസ് ആണെന്നൊക്കെ പറയുമ്പോഴും നമ്മുടെ നാട്ടിലുള്ളവർക്ക് പോലും അറിയാത്തൊരു കാര്യമുണ്ട്, ചെമ്മീൻ എന്ന് പറയുന്ന ലോകോത്തര കൃതിയുടെ സിനിമയായപ്പോൾ അതിൻ്റെ തിരക്കഥാ സംഭാഷണം എസ് എൽ പുരമാണ് എഴുതിയതെന്ന് ഇന്നും മറച്ചു വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് പലരും. അത് നമുക്ക് ഇൻസ്പിറേഷനാണ്. കാരണം പഴയൊരു സിനിമ എന്ന് കേൾക്കുമ്പോൾ തന്നെ ഇപ്പോഴത്തെ സിനിമ പോലെയല്ല, അന്നത്തെ കാലത്ത് ഇതിനേക്കാളും റിസ്ക്കാണ് അന്നത്തെ സിനിമ ഷൂട്ട് ചെയ്യുന്നതെന്ന് പറയുമ്പോൾ. ഇന്നത്തെക്കാളും കൂടുതൽ സെറ്റിങ്സും കാര്യങ്ങളും പ്രോപ്പർട്ടീസും ഒന്നും അന്നില്ല. വളരെ കഷ്ടപ്പെട്ടിട്ടായിരിക്കും അന്നത്തെ കാലത്തേക്ക് ഒരു സിനിമ എടുക്കുന്നത്. അപ്പം അച്ഛൻ്റെ കൂടെ അന്നത്തെ കാലത്തൊക്കെ സിനിമ ചെയ്യാൻ പോയിട്ടുണ്ടോ ഒരുമിച്ച്? ഇല്ല, ഞാനന്ന് കുട്ടിയല്ലേ. ഞാനത് വളരെ ഞാൻ മദ്രാസിൽ, അന്ന് സിനിമ മുഴുവൻ മദ്രാസിലാണ്. അന്ന് ഞങ്ങൾക്ക് അശോക് നഗറിലൊരു വീടുണ്ട് മദ്രാസിൽ. അന്ന് മദ്രാസിൽ താമസിക്കുമ്പോൾ അച്ഛൻ്റെ കൂടെ പ്രിവ്യൂസിനൊക്കെ പോകും. അപ്പം അന്ന് തൊട്ട് ഈ ഒത്തിരി റൈറ്റേഴ്സും ഒത്തിരി ഡയറക്ടേഴ്സും മറ്റും വീട്ടിൽ വന്നിരുന്ന ഡിസ്കഷനും കാര്യങ്ങളിലൊക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അന്ന് അച്ഛൻ്റെ ഈ ഡിസ്കഷൻ നടക്കുമ്പോൾ ഞാൻ അച്ഛൻ്റെ മടി കാണും. അപ്പം അങ്ങനെ അന്ന് തൊട്ടേ ഒരു ആഗ്രഹം ഈ സിനിമയോട് ഉണ്ടായതാണ്. അച്ഛൻ്റെ ആഗ്രഹം എന്ന് ഞാൻ അഡ്വക്കേറ്റ് ആക്കണമെന്നായിരുന്നു.
അപ്പം അതിനുവേണ്ടി അച്ഛൻ എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നു. പക്ഷെ ഞാൻ അതിന് അല്ല, പല അച്ഛന്മാരും എങ്ങനെയാണ് അവരുടെ ജോലി? അവരങ്ങനെ പറയുന്നതിന്റെ കാര്യം എന്ന് പറയുന്നതിനകത്ത് അത് അന്ന് അനുസരിക്കാൻ ഞാൻ ഇന്ന് അനുഭവിക്കുന്നു എന്ന് പറഞ്ഞാൽ മതി. അവര് അവർക്കറിയാം, അവർക്കൊക്കെ ദീർഘവീക്ഷണമുള്ളവരാണ്. ഒരു തൊഴില്, ഒരു സ്ഥിര വരുമാനമുള്ള ഒരു തൊഴില് സൈഡിലില്ലാതെ സിനിമ എന്ന് പറയുന്ന ലോകത്തേക്ക് ഇറങ്ങിത്തിരിക്കുന്നു. ഇല്ലെങ്കിൽ നമ്മൾ അതുപോലെ ലോഞ്ച് ചെയ്യണം. അത് അതുപോലെ ലെവലിലായാലും നമുക്ക് പിന്നെയും ജീവിച്ചു പോകാം. അല്ലാതെ സൈഡ് ഇൻകം ഇല്ലാതെ ഒരുത്തനും സിനിമയിലേക്ക് ഇറങ്ങരുത്. അത് പുതിയ ആൾക്കാർ വരുമ്പോൾ ഈ പിള്ളേർ ഭയങ്കര പാഷൻ പറഞ്ഞ് ഇതിനേക്ക് വരുമ്പോൾ ചിന്തിക്കേണ്ട കാര്യമുണ്ട്. ഒരു സൈഡ് ഇൻകം, ഞാനൊക്കെ അത് ശരിക്കും അനുഭവിക്കുന്ന ഒരാളാണ്. വേറൊരു പണിയും അറിയില്ല. ഇപ്പം അറിയാവുന്നത് അഭിനയവും ഈ എഴുത്തും മാത്രം. അതിനകത്ത് സക്സസ് ആയില്ലെങ്കിൽ നമ്മൾ പൂർണ്ണമായും പരാജയപ്പെട്ടു പോകും. അപ്പോൾ നമ്മളത് ഇപ്പോഴും സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അത് കാര്യങ്ങളിലേക്കൊക്കെ എത്തിപ്പെടാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കും. തീർച്ചയായിട്ടും എത്തും. കാരണം ഇങ്ങനൊരു വ്യക്തിയുടെ ഒരാളാണെന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടെ വന്നപ്പോൾ തന്നെ എൻ്റെ അടുത്ത് ഇൻ്റർവ്യൂ ചെയ്യാമെന്ന് തന്നെ ഇങ്ങനെ ഒരു വ്യക്തിയുടെ അടുത്ത് ഇരിക്കുന്നു പറയുമ്പോൾ ഭയങ്കര അത്ഭുതം തോന്നി. കാരണം പണ്ട് കാലഘട്ടങ്ങളിൽ ഇന്നൊരാളായിരുന്നു, ഇന്നൊരാളുള്ള റൈറ്റർ ആയിരുന്നു, അല്ലെങ്കിൽ റൈറ്ററിൻ്റെ മോനായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര ഇൻസ്പിറേഷനാണ്. അതൊക്കെ ശരിയാണ്. പക്ഷെ നമ്മൾ അങ്ങനൊന്നും ഒരാൾ ഒരിക്കലും നമ്മൾ അങ്ങനെ ചിന്തിക്കുക. അത് വിഡിത്തമാണ്. പ്രശസ്തവരുടെ മക്കളെല്ലാം പ്രശസ്തരാകുന്നു ഒരിക്കലും. അവർ കഷ്ടപ്പാടാണ്. അവർക്ക് കാലിബർ ഉണ്ടാവണം, അവർക്ക് അതിനുള്ള ഭാഗ്യം ഉണ്ടാകണം, അതിനുള്ള അവസരങ്ങൾ വരണം. എന്നാൽ മാത്രമേ അവർക്ക് പ്രൂവ് ചെയ്യാം. എത്രയോ വലിയ റൈറ്റേഴ്സിൻ്റെ മക്കൾ ഒന്നുമില്ലാതെ വീട്ടിൽ, എത്രയോ വലിയ നടന്മാരുടെ മക്കൾ വീട്ടിലിരിപ്പുണ്ട്. നമ്മളിതൊക്കെ തോന്നലാണ്. എന്നോട് എല്ലാവരും ചോദിക്കും, നിനക്ക് സിനിമയിലോട്ട് കയറാൻ പാടില്ല. ഞാനപ്പോൾ പറയാം, ഞാൻ തമാശക്ക് ആ ഏണി വേറൊരാൾ കൊണ്ടുപോയിരിക്കുകയാണ്, കൊണ്ടുവരുമ്പോൾ കയറാം. ഇതൊക്കെ തോന്നലാണ്. നമുക്ക് ഉടനെ ഓടി ചെന്ന് എസ് എൽ പുരത്തിൻ്റെ മകനാണ്, നമ്മൾ സിനിമയിലോട്ട് കയറാം. നടക്കില്ല. അതിന് അവിടേതായ ചില ചുറ്റവട്ടങ്ങളും കാര്യങ്ങളും ഒക്കെ ഒത്തു വരണം. അപ്പം ഞാൻ അതൊക്കെ പ്രതീക്ഷിച്ച് കുറേ കാലങ്ങളായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതാണ്. ഞാനിപ്പോൾ ഇൻഡസ്ട്രിയിൽ വന്നിട്ട് 90 കാട്ടുകുതിരയുടെ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വന്നിട്ട് ഇപ്പം 32 ഞാൻ ഇൻഡസ്ട്രിയിൽ വന്നിട്ട് ഒരു സിനിമയുടെ പോസ്റ്ററിൽ പോലും എൻ്റെ തലയടിച്ച് വന്നിട്ടില്ല. ഈ 32 ഇൻഡസ്ട്രിയിൽ നിന്നിട്ട് നല്ല സിനിമകളിൽ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഏഞ്ചൽ ജോൺ എൻ്റെ ബ്രദർ ജയസൂര്യ ചെയ്ത പടമാണ്. അതിൽ ലാലേട്ടൻ്റെ ഓപ്പോസിറ്റ് മെയിൻ വില്ലനായിട്ട് ചന്ദ്രൻ എന്ന് പറയുന്ന കഥാപാത്രം അവതരിപ്പിച്ച ഞാനാണ്. അതിൻ്റെ പോസ്റ്ററിൽ പോലും ഞാൻ വന്നിട്ടില്ല. നമ്മുടെ പൃഥ്വിരാജിന് ഓപ്പോസിറ്റായിട്ട് ഹീറോയിൽ വില്ലനായിട്ട് വന്നു. മെയിൻ വില്ലനല്ല, പൃഥ്വിരാജിൻ്റെ ക്യാരക്ടർ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന എൻ്റെ കഥാപാത്രത്തിലൂടെ അത്രയും ഇമ്പോർട്ടൻസ് വന്നിട്ട് പോലും എൻ്റെ അല്ല. ഹീറോ ഹീറോ സത്യം പറഞ്ഞാൽ ഞാൻ സ്ഥിരമായിട്ടിരുന്നു. ഇപ്പം ഇന്ന് ഒരു സിനിമാ പ്രേമികളാണെങ്കിലും ശരി, അല്ലെങ്കിൽ എന്ത് ഏതൊരു ആർട്ടിസ്റ്റുകളാണെങ്കിലും ശരി, ഏറ്റവും കൂടുതൽ ഇപ്പോൾ കാണുന്ന ഹീറോ സിനിമയിലെ അതിൽ എന്താ പറയുക, ആ ഒരു ലാസ്റ്റ് സീനും ആ ഒറ്റിക്കൊടുക്കുന്ന ഒരു സീനായിട്ട് വരുന്നതും പിന്നെ ആ ഇടി സീനിലൊക്കെ വളരെ ഫേമസ് ആയിട്ട് അത് ചേട്ടനെ എടുത്ത് കാണിക്കുന്നുണ്ട്, എടുത്ത് അറിയുന്നുണ്ട്. അതിന് എനിക്ക് നന്ദി പറയാനുള്ളത് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നു. സിനിമയിൽ എൻ്റെ ഏറ്റവും എന്നോട് സ്നേഹം ഉണ്ടായിരുന്ന, ഞാൻ രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ദീപൻ, എൻ്റെ ഡയറക്ടർ. അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹം, ഞാൻ ക്യാമറ അസിസ്റ്റൻ്റായിരിക്കുന്ന സമയം, അസിസ്റ്റൻ്റ് ക്യാമറമാനായിരിക്കുന്ന സമയത്ത് ഷാജി കലാസിൻ്റെ അസിസ്റ്റൻ്റായിരുന്നു അദ്ദേഹം. ഷാജി സാറിൻ്റെ അസിസ്റ്റൻ്റായിരുന്നു. അന്നുള്ള പരിചയമാണ് ഞങ്ങൾ തമ്മിൽ. ആ ഒരു നല്ലൊരു സ്നേഹബന്ധമായിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് അങ്ങനൊരു ക്യാരക്ടർ എനിക്ക് തന്നത്. അപ്പം അവൻ വീണ്ടും ഞങ്ങൾ തമ്മിൽ ഒരു പടം സുരേഷ് ചേട്ടനെ വെച്ച് പോകാൻ വേണ്ടി എൻ്റെ സ്ക്രിപ്റ്റിൽ ചെയ്യാൻ വേണ്ടി ഇരിക്കുന്ന ഒരു സമയത്താണ് ദീപൻ പോകുന്നത്. അപ്പം അത് അതൊക്കെ ഇങ്ങനെ നമുക്ക് പറയുന്നില്ല, നമ്മുടെ ഭാഗ്യവും നിർഭാഗ്യവും ഒക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതാ പിന്നെ അച്ഛൻ്റെ പുരസ്കാരങ്ങളൊക്കെ ഏതൊക്കെയായിരുന്നു? അച്ഛന് ദേശീയ അവാർഡ് 1967 അഗ്നിപുത്രിയുടെ തിരക്കഥാ സംഭാഷണത്തിന് ആദ്യത്തെ ദേശീയ അവാർഡ്. ദേശീയ അവാർഡ് പ്രഖ്യാപിച്ച വർഷം അച്ഛനാണ് ആദ്യത്തെ ദേശീയ അവാർഡ് കിട്ടുന്നത്. പിന്നെ എബനികയ്ക്ക് തിരക്കഥയ്ക്കുള്ള സ്റ്റേറ്റ് അവാർഡ്, തിരക്കഥാ സംഭാഷണത്തിനുള്ളത്. അന്നൊന്നും ഞാൻ ജനിക്കുന്ന 72 67 ഞാൻ 72, എനിക്കിപ്പോൾ 50. അച്ഛൻ്റെ കൂടെ ഈ സ്റ്റേറ്റ് അവാർഡ് വാങ്ങിക്കാനൊക്കെ ഞാൻ പോയിട്ടുണ്ട്. നാടകത്തിന്റെ സ്റ്റേറ്റ് അവാർഡുകൾ വാങ്ങിക്കാൻ പോയിട്ടുണ്ട്. അച്ഛൻ എന്തായിരിക്കും ഈ അവാർഡൊക്കെ കിട്ടുമ്പോൾ മക്കൾക്ക് എന്തായിരിക്കും ഉപദേശം നൽകുന്നത്? അച്ഛൻ എന്ത് ഉപദേശം? അച്ഛൻ്റെ കാര്യത്തിൽ എനിക്ക് ഏറ്റവും അഭിമാനകരമായ കാര്യം എന്ന് പറയുന്നത്, അച്ഛൻ ഈ റെക്കമെൻഡ് ചെയ്ത അവാർഡ് വാങ്ങിക്കത്തില്ല. അച്ഛൻ അർഹതപ്പെട്ടതാണെങ്കിൽ മാത്രമേ അച്ഛൻ വാങ്ങിക്കുള്ളൂ. ഈ അടുത്ത കാലത്തൊരു സംഭവം എനിക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. കൊട്ടാരക്കര നഗരസഭ ഒരു ദിവസം എന്നെ വിളിക്കുന്നു. വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, എന്നെ ആദരിക്കാൻ പോകണമെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, എന്നെ എന്തിനാണ് ആദരിക്കുന്നത് എന്ന് ചോദിച്ചു. എനിക്ക് അത്ഭുതമായിപ്പോയി. എന്നെ എന്തിനാണ് ആദരിക്കുന്നത്? നാടക സാധനയായ സംഭാവന സമഗ്രത. ഞാൻ പറഞ്ഞു, ആ നാടകത്തിന് എന്ത് ചെയ്തു? ഞാൻ ഒരു പ്രൊഫഷണൽ നാടകം എഴുതി. ഈ കഴിഞ്ഞ വർഷം അല്ല, അവർ പറയുന്നതാണ്, അതാണ്. പിന്നെ ഞാൻ അവപ്പാടം എഴുതിയിരിക്കുന്നത് ഓർമ്മയിൽ സൂക്ഷിക്കാമെന്ന് പറഞ്ഞൊരു നാടകം എഴുതി, പ്രൊഫഷണൽ നാടകം. അത് സിന്ധു ഗംഗാ തിയേറ്റേഴ്സ് എന്ന് പറഞ്ഞാൽ ആലപ്പുഴ ഒരു ട്രൂപ്പാണ് അത് കളിച്ചത്. ഒരു വർഷം നന്നായിട്ട് ഓടിയ നാടകമാണ്. ഞാൻ ഒരു നാടകം എഴുതിയത് എന്ത് സമഗ്ര സംഭാവനയാണ്? ഞാൻ അവരോട് പറഞ്ഞ ഒറ്റക്കാര്യമുള്ളൂ, ഞാനിത് സ്വീകരിക്കില്ല.
പക്ഷെ ഞാനത് സ്വീകരിക്കണമെങ്കിൽ എൻ്റെ അച്ഛനുള്ള മരണാനന്തര ബഹുമതിയായിട്ട് നിങ്ങളതെനിക്ക് തരികയാണെങ്കിൽ മകൻ എന്നുള്ള രീതിയിൽ ഞാൻ വാങ്ങിക്കാം. അവരതുപോലെ തന്നെ അത് ചെയ്തു, അത് വാങ്ങിച്ചു, അതാണ് അവിടെ ഇരിക്കുന്ന അവാർഡ്. അറിയിച്ചത് മതി, ഞാൻ സമഗ്രമായി എത്രയോ പാവങ്ങളുണ്ടെന്നറിയാവോ, നാടകത്തിൽ അഭിനയിച്ചും അവർ ജീവിതം നാടകത്തിന് വേണ്ടി കളഞ്ഞിട്ട് നടക്കുന്ന ഒത്തിരി പേരുണ്ട്. അവരൊക്കെ ജീവിച്ചിരിക്കുമ്പോൾ ഒന്നുമില്ലാതെ ഒരു നാടകം എഴുതി വെച്ച് ഞാൻ സമഗ്ര സംഭാവനയെന്ന് എന്ത് പറഞ്ഞ് വാങ്ങിക്കാൻ എനിക്കത് പറ്റില്ല. ഞാൻ അച്ഛൻ്റെ മകനാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, അതുകൊണ്ട് തന്നെ എനിക്കത് പറ്റില്ല. അച്ഛനെന്ന് എവിടെയെങ്കിലും ഇരുന്നൊക്കെ കേൾക്കുന്നുണ്ടാവും. അതൊരു ചേട്ടൻ പറയുന്നത് തന്നെ ഭയങ്കര നമുക്കൊരു രോമാഞ്ചം വരുന്നുണ്ട്. കാരണം അച്ഛൻ്റെ ഒരു കാര്യത്തിൽ മകൻ ഇന്നൊരു സ്വീകരണം കിട്ടാന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. എനിക്ക് ഞാൻ പ്രസംഗിക്കാനൊക്കെ ഒത്തിരി സ്ഥലത്ത് പോകാറുണ്ട്. ഞാൻ എല്ലായിടത്തും പറയുന്നൊരു കാര്യമുള്ളു, എനിക്ക് ജയസോമ എന്ന് പറഞ്ഞറിയുന്നത് എസ് എൽ പുരത്തിൻ്റെ മകൻ ജയസോമ എന്ന് പറഞ്ഞറിയാനാണ് എനിക്ക് ജീവിതത്തിൽ. അത് എന്തും ഞാനിപ്പം ഒന്നും ആയിട്ടില്ല എന്ന് ഞാൻ എന്ത് ഉയരങ്ങളിലെത്തിയാലും അങ്ങനെ അറിയാനാണ് എനിക്കിഷ്ടം. അങ്ങനെ ഞാൻ അറിയും. ഈ ജയസോമ എന്നുള്ള പേര് ഞാൻ ചോദിക്കണമെന്ന് കരുതുന്നത്, ഈ ജയസോമ എന്ന് പറയുന്നത് എങ്ങനെയാണ് ഈ കണക്ടിങ്? ഇല്ല, ഇത് രണ്ട് അച്ഛൻ ചെന്നൈയിൽ വെച്ച് ഇട്ട പേരാണിത്, ജയസോമ ജയസൂര്യ. അപ്പോൾ ജയസൂര്യയുടെ ലാസ്റ്റ് സൂര്യയും ജയസോമയുടെ ലാസ്റ്റ് സോമയും ചേർന്ന് സൂര്യസോമ എന്ന് പറയുന്ന നാടൻ ട്രൂപ്പ്. നമ്മുടെ ട്രൂപ്പിൻ്റെ പേര് സൂര്യസോമ എന്നാണ്, ചേട്ടൻ്റെ പേര് ജയസൂര്യ. അപ്പോൾ അത് വെച്ചിട്ട് ഇട്ടൊരു പേരാണ്. അല്ല, ചേട്ടൻ്റെ കാര്യം കൂടി പറയണത്, കാരണം ചേട്ടൻ ഇപ്പം തന്നെ ഒത്തിരി പടങ്ങളൊക്കെ പടങ്ങളും മിക്കത് ഇപ്പോൾ എത്ര ചേട്ടൻ എത്ര പടങ്ങൾ ചെയ്യുന്നു? ചേട്ടൻ മൂന്ന് പടം, ഒന്ന് സ്പീഡ് ട്രാക്ക് ദിലീപിൻ്റെ പടം, അതിനകത്ത് ഞാൻ അസിസ്റ്റൻ്റ് ഡയറക്ടറായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഏഞ്ചൽ ജോൺ, അതിനകത്ത് ഞാൻ അഭിനയിച്ചു. പിന്നെ ജാക്ക് ഡാനിയൽ, ഈ മൂന്ന് പടങ്ങൾ. ഇത് ഏഞ്ചൽ ജോൺ മാത്രം ഏഞ്ചൽ ജോൺ മാത്രമേ ഒരു ഫെയിലിയർ എന്ന് പറയാൻ പറ്റുള്ളൂ, ബാക്കി രണ്ട് പടം സക്സസ് ആയിരുന്നു. കലാകാരന്മാരാണ് സത്യം പറഞ്ഞ എല്ലാവരും ഇവിടെ, അത് ആരും മാറി നിൽപ്പില്ല. കാരണം കലാകാരന്മാർക്ക് സപ്പോർട്ട് ചെയ്യാനാണ്. ഇപ്പോൾ ചേച്ചി വൈഫിൻ്റെ പേര് എന്നായിരുന്നു? ബീന. ബീന ചേച്ചിക്ക് ഒരു ബിഗ് താങ്ക്സ് നമ്മൾ പറയുകയാണ്. കാരണം ഇങ്ങനൊരു വ്യക്തിനെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത് നിൽക്കുക എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല. അവര് അവൾക്കെല്ലാം താങ്ക്സ് ഉണ്ടെങ്കിൽ ഞാൻ അവൾക്കാണ് താങ്ക്സ് പറയേണ്ടത്. എന്നെ സഹിക്കുക എന്ന് പറയുന്നത് വലിയ പാടുള്ള കാര്യമാണ്, അത് അവൾ സഹിക്കുന്നു. പിന്നെ നമ്മൾ നമ്മൾ മെൻ്റലി ഡിപ്രഷൻ അടിച്ചു പോയാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം നമ്മളെ എന്ത് പ്രശ്നമുണ്ടെങ്കിലും നമ്മളെ സപ്പോർട്ട് ചെയ്ത് നിന്നുകൊണ്ട് ഒരാൾ വിടുകയാണെങ്കിൽ നമുക്ക് പോകുന്ന സ്ഥലത്ത് നമുക്ക് പെർഫോം ചെയ്യാൻ പറ്റും. അപ്പോൾ പല കുറവുകളും നമുക്കുണ്ട്, ആ കുറവുകളെ ഒന്നും മൈൻഡ് ചെയ്യാതെ നമ്മൾ കൂടെ നിൽക്കുകയാണ്. അതാണ് എനിക്ക് അതിനകത്തൊക്കെ ഞാൻ 100% ഞാൻ ഈ പ്രീ ഡിഗ്രി കാലത്ത് ഞാൻ സെലക്ട് ചെയ്തൊരു പെണ്ണാണ്. അത് അതിലെനിക്കൊരു തെറ്റും പറ്റിയില്ല എന്ന് ഞാൻ 100% വിശ്വസിക്കുന്ന ഒരാളാണ്. ഇപ്പോഴത്തെ ഏറ്റവും കൂടുതൽ പറയുന്ന ഇപ്പോഴത്തെ കാലഘട്ടം നമുക്കറിയാം എങ്ങനെയാണ് ഈ ജനറേഷൻ പോയിക്കൊണ്ടിരിക്കുന്നതെന്ന്. പക്ഷേ ചേട്ടൻ്റെ ഈ അന്നത്തെ ഒരു കാലഘട്ടം ഇപ്പോഴത്തെ എന്ന് പറയുന്ന ആ ഒരു സ്നേഹബന്ധം ഒത്തൊരുമയോടെ ഇന്നും ക്ഷമിച്ചും കണ്ടൊക്കെ പോകുന്ന ഒരു ഒത്തിരി വലിയ അത്ഭുതം തന്നെയാണ് കേട്ടോ. നമുക്കത് ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ പേർക്ക് ഇൻസ്പിറേഷനാണ് ആ ഒരു കാര്യങ്ങളും ഇവരുടെ ഇടയ്ക്കുള്ള ഒരു സ്നേഹം എന്ന് പറയുന്നത്. ഇപ്പം ചേട്ടൻ എന്ത് പരാജയം വന്നാലും കൂടെ നിൽക്കുന്ന ഒരാൾ ഒരൊറ്റ ആളേ ഉള്ളൂ, ആ ആളാണ് ഈ ബീന എന്ന് പറയുന്നത് സ്വന്തം ഭാര്യ. അതിൽ കൂടുതൽ മറ്റൊന്നും ഉണ്ടാവില്ല രണ്ടുപേർക്കും. അല്ലല്ല, മക്കളുടെ കാര്യത്തിൽ എനിക്ക് പരാജിക്കാൻ പറ്റില്ല. ഞാൻ എനിക്ക് എൻ്റെ ഈ മൂത്ത മോള് ജയഭദ്ര, എനിക്ക് ഓരോ പരാജയങ്ങൾ സംഭവിക്കുമ്പോഴും അവൾക്ക് അറിയാം. അപ്പം ഞാൻ മുറിയിൽ വന്ന് കിടക്കുമ്പോൾ അവൾ എൻ്റെ അടുത്ത് വന്ന് കിടക്കും. അപ്പം ഇവള് എന്നെ പിടിക്കുമ്പോൾ എനിക്ക് എൻ്റെ അച്ഛൻ തൊടുത്ത പോലെ തോന്നും. എനിക്കൊരു പ്രശ്നമുണ്ട്, ഞാൻ രണ്ട് കാര്യത്തിലേക്ക് അറിയത്തുള്ളൂ, ഒന്ന് എൻ്റെ അച്ഛനും ഒന്ന് എൻ്റെ സ്കൂളും. ഈ രണ്ട് കാര്യത്തിൽ മാത്രമേ ഞാൻ ലൈഫിൽ അറിയത്തുള്ളൂ, വേറെ ആരെക്കുറിച്ച് പറഞ്ഞാലും. ഈ എല്ലാവരും പറയും എൻ്റെ അച്ഛനെ പോലെയാണ് എൻ്റെ ഈ മൂത്ത മോളെന്ന്. അപ്പം ഇവളെ വന്ന് എന്നെ ഇങ്ങനെ പിടിച്ചു കഴിയുമ്പോൾ ഷോക്കിങ്. കാരണം നമുക്ക് സങ്കടം ഉണ്ടാവും അച്ഛൻ്റെ കാര്യത്തിൽ, സന്തോഷിക്കുകയാണ് വേണ്ടത് ഇനിയുള്ള കാലഘട്ടങ്ങളിൽ. എന്തോരം നമുക്ക് ജീവിച്ചിരിക്കുന്ന അച്ഛനോട് നമുക്ക് സന്തോഷിക്കുക വേണ്ടത്. അപ്പം സന്തോഷിക്കാൻ വേണ്ടി അച്ഛൻ്റെ ഒരു പാരമ്പര്യം മോളിലൂടെ കണ്ടെന്ന് പറഞ്ഞു, വലിയൊരു കാര്യം തന്നെയാണ് അതൊക്കെയെന്ന് പറയുന്നത്. ഈ സ്കൂൾ കാലഘട്ടത്തിൽ ചേട്ടന് ഇൻസ്പിറേഷൻ തോന്നിയത് എന്താണ്? സ്കൂൾ, എൻ്റെ സ്കൂളാണ് എന്നെ, ഞാൻ പഠിച്ചത് കഞ്ഞിക്കുഴി ജി ശ്രീനിവാസമല്ലൻ മെമ്മോറിയൽ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി സ്കൂളാണ്. ഞാൻ പഠിക്കുമ്പോൾ ഹൈസ്കൂളാണ്, ഹയർ സെക്കൻഡറി സ്കൂൾ എന്നുള്ള രീതിയിലല്ല. അപ്പം അവിടുത്തെ ടീച്ചേഴ്സാണ് എന്നിലെ കലാകാരനെ വളർത്തിയവർ. അപ്പോൾ എന്നെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്ത സ്കൂളും എൻ്റെ കൂട്ടുകാരുമാണ്. അവിടുത്തെ കൂട്ടുകാരാണ് ഇന്നും എനിക്ക് പ്രിയപ്പെട്ടവർ, അവരാണ് എനിക്കെല്ലാം. അപ്പം അങ്ങനെ അവരൊക്കെ ഇന്ന് നല്ല പൊസിഷനിലുള്ളവരുണ്ട്, ഒന്നും ആകാത്തവരുണ്ട്, എന്തെങ്കിലുമൊക്കെ ആയവരുണ്ട്, അതൊക്കെ ഉണ്ട്. പക്ഷെ അതാണ് കൂട്ട്. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല സൗഹൃദങ്ങൾ കിട്ടുന്നത് സ്കൂളുകളിലാണ്. അത് കഴിഞ്ഞ് പിന്നെ അങ്ങോട്ട് കിട്ടുന്നതൊക്കെ വേറെ ലെവലാണ്.
സ്കൂളാണ് അത് നമ്മുടെ എന്നും നമ്മുടെ വീട്ടില് സ്കൂളാണ്. ഇപ്പോ ഇപ്പൊ ചെയ്യുന്നുണ്ട്, ഇപ്പൊ ഈ ഒരു സ്കൂൾ കാലഘട്ടം കോളേജുകളിലൊക്കെ ഇങ്ങനെ കേറി കേറി പടിപടിയായിട്ടാണ് ഇവിടം വരെ എത്തിയത്. അപ്പൊ ഈ ഒരു സംഭവത്തിനെ പറ്റി ഏറ്റവും കൂടുതൽ ഇൻസ്പിറേഷൻ തോന്നിട്ടുള്ള ഒറ്റ കാര്യം എന്താണ് ജീവിതത്തില്, ഇതെല്ലാം കൂടി തോന്നിയിട്ടുള്ള ഏതെങ്കിലും ഒരു വലിയൊരു സംഭവം ലൈഫിൽ ഏറ്റവും കൂടുതൽ സംഭവിച്ചിട്ടുള്ള? വലിയൊരു സംഭവമല്ല, എനിക്ക് ഭയങ്കര ദുഃഖം തോന്നിയൊരു സംഭവമുണ്ട്. ഞാൻ ഈ കേരള യൂണിവേഴ്സിറ്റിയിൽ വർക്ക് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ, അതായത് എസ് എം കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ഞാൻ അർദ്ധനാരീശ്വരൻ എന്ന് പറഞ്ഞിട്ട് ഒരു ഒരു വേഷം പ്രച്ഛന്ന വേഷത്തിൽ ചെയ്തു. ആദ്യമായിട്ടാണ് അത് ചെയ്യുന്നത്, ആരും ചെയ്തിട്ടില്ല. പകുതി ശിവനും പകുതി പാർവതിയും, ഭയങ്കര റിസ്ക് ആയിട്ടുള്ള സാധനം. ആ മേക്കന്മാരും അവരും വസ്ത്രാലങ്കാരും അവരൊക്കെ ബ്യൂട്ടിഫുള്ളായിട്ട് ചെയ്തൊരു സാധനം. ഇത് ചെയ്ത് ഞാൻ ഫസ്റ്റ് കിട്ടി യൂണിവേഴ്സിറ്റി ചെന്നു. യൂണിവേഴ്സിറ്റി ചെന്നിട്ട് എനിക്കൊരു പ്രൈസ് പോലും കിട്ടിയില്ല. അത് ഞാൻ സ്റ്റേജിൽ കയറുമ്പോൾ എന്നോട് ഇന്നത്തെ ഒരു വലിയ നേതാവാണ് അദ്ദേഹം, എന്നോട് പറഞ്ഞു, നീ ഞങ്ങളുടെ പാർട്ടിക്ക് വേണ്ടി അവിടെ പ്രവർത്തിക്കുകയാണെങ്കിൽ നിനക്ക് പ്രൈസ് തരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട എന്ന് പറഞ്ഞു. അന്ന് ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട എന്ന് പറഞ്ഞു. ആ വർഷം എനിക്ക് കിട്ടിയില്ല, പക്ഷേ ഇതേ വേഷം അടുത്ത വർഷം ഫസ്റ്റ് കൊടുത്തു. അപ്പം ഭയങ്കരമായ ദുഃഖം തോന്നിയില്ല. പക്ഷേ അന്ന് തൊട്ട് ഞാൻ ഒന്നും പ്രതീക്ഷിക്കത്തില്ല. ഞാൻ കലാപരമായിട്ട് എന്താ ചെയ്യുന്നത്, ഒരു അവാർഡോ, ഞാൻ ഇത്രയും 32 വർഷമായിരുന്നല്ലേ, എനിക്കൊരു അവാർഡ് കിട്ടിയിട്ടില്ല. ഇപ്പൊ ഇനിയിപ്പോ ചേട്ടൻ്റെ ഇപ്പൊ സീരിയല്, ഇപ്പൊ സീരിയലിനാണെന്ന് പറഞ്ഞല്ലോ, കാർത്തിക ദീപം, കാർത്തിക ദീപം അതിപ്പോ ഒത്തിരി എപ്പിസോഡ് ആയി, ക്ലൈമാക്സ് ആയി തീരാൻ പോവുകയാണ്. ഇപ്പൊ ഉടനെ അത് തീരും. അപ്കമിംഗ് പ്രൊജക്ട് മൂവിയിലേക്കൊക്കെ കടന്നു വരാനുള്ള സാധ്യത ഉണ്ടല്ലോ. അല്ല, എനിക്ക് സിനിമയോടാണ് താല്പര്യം, സീരിയൽസ് താല്പര്യം ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. എനിക്ക് സിനിമയോടാണ് താല്പര്യം, ഞാൻ അതിന്റെ കാര്യങ്ങൾ ചെയ്യുന്നു, അതിനൊപ്പം സീരിയലുകളും ചെയ്യുന്നു എന്നേ ഉള്ളൂ. ട്രെൻഡ് ജീവനക്കാർക്ക് സിനിമയുടെ ആരാധകനും പിന്നെ അമ്മച്ചിമാർക്കുള്ള ആരാധകനാണ്. അതല്ല, സീരിയലിലെ നടനോട് കിട്ടുന്ന ഒരു സ്നേഹവും ഒരു ആ സ്നേഹം എന്ന് പറയുന്നത്, നമ്മുടെ വീട്ടിൽ ഈ അമ്മമാരൊക്കെ നമ്മൾ വഴി പോകുമ്പോൾ നമ്മളൊക്കെ പിടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ, യഥാർത്ഥത്തിൽ നമ്മുടെ അമ്മ പിടിക്കുന്ന ഒരു ഫീലോട് കൂടി. ആരെങ്കിലും പിടിക്കുമ്പോൾ കണ്ണ് നിറഞ്ഞു പോയിട്ടുണ്ടോ? അയ്യോ, ഞാൻ ഈ നൊമ്പരപ്പൂ എന്ന് പറയുന്ന സീരിയലിൽ ഞാനൊരു സീരിയൽ ചെയ്യുന്നു, പ്രസാദ് നൂറിനാടായിരുന്നു. എന്നെ വിശ്വസിച്ച് ഒരു നല്ല ക്യാരക്ടർ ഏൽപ്പിക്കുന്ന അദ്ദേഹമാണ്. ഞാൻ ആദ്യമായിട്ട് സീരിയലിൽ വരുന്നത് ശ്രീകുമാരൻ തമ്പിസാറിൻ്റെ സപത്നിയിലാണ്. ഈ സപത്നി സീരിയലിൽ ആണ് വരുന്നത്. അപ്പോൾ ഈ സപത്നി സീരിയലിൽ ഒരു കാര്യം പറയാനുണ്ട്, അതിനകത്ത് എൻ്റെ നായിക എന്ന് പറയുന്ന ശാരി മേഡം ആയിരുന്നു. അതായത് നമുക്ക് പറക്കാൻ മുതിരിതോപ്പിൽ ലാലേട്ടൻ്റെ കാമുകിയായിട്ട് കണ്ട് എനിക്കൊക്കെ പ്രാന്ത് പിടിച്ചു നടന്നിട്ടുണ്ട്. കാര്യം അന്നത്തെ ആ മ്യൂസിക്കും സംഭവങ്ങളും, അന്നത്തെ പ്രേമത്തിൻ്റെ ആ നായിക എൻ്റെ നായികയായിട്ട് വരികയും ഞാൻ അവരെ താലി കെട്ടുന്നൊരു സീനും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ താലി കെട്ടിക്കഴിയപ്പോൾ ചരട് മുറുകിപ്പോയി. അപ്പോൾ ഈ സുമാരി ചേച്ചി അടുത്തു വേണ്ട വേണ്ട കെട്ടുമുറുക്കണ്ട എന്ന് പറഞ്ഞ് ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. അപ്പം ഞാൻ വന്നത് പ്രസാദ് നൂറിനാടിൻ്റെ ഈ നൊമ്പരപ്പൂ കണ്ടിട്ട് ചന്ദ്രേട്ടൻ എന്ന് പറഞ്ഞൊരു കഥാപാത്രം ഞാൻ ചെയ്തു. ഇന്നും എന്നെ വഴി വെച്ച് കാണുമ്പോൾ പെണ്ണുങ്ങളും ഈ അമ്മമാരും ഒക്കെ ഒന്ന് പിടിച്ച് ഞങ്ങളുടെ ചന്ദ്രേട്ടനാണെന്ന് പറഞ്ഞ് പിടിക്കും. ഇന്ന് ഇത്രയും വർഷം കഴിഞ്ഞിട്ട് ചേട്ടാ ഇതൊക്കെ കാണുമ്പോഴാണ് ഇപ്പം നമ്മൾ പറഞ്ഞവർക്കൊക്കെ അസൂയ തോന്നി പോകുന്നത്. അല്ല, അതൊക്കെയാണ് എൻ്റെ മുതലെന്ന് പറയുന്നത്, എനിക്കതാണ്. പിന്നെ എനിക്കൊരു അവാർഡ് കിട്ടിയിട്ടുണ്ട്, കിട്ടിയിട്ടില്ല എന്നാൽ അത് പറഞ്ഞാൽ കാട്ടുകുതിരയുടെ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് ഞാൻ നിൽക്കുമ്പോൾ തിലകൻ ചേട്ടൻ്റെ ഡയലോഗ് പറഞ്ഞാൽ അതിൻ്റെ സ്ലാങ് ഉണ്ട്, കൊച്ചുവായുടെ സ്ലാങ്. അതെ, കടക്കരപ്പള്ളി സ്ലാങ് ആണ്. അപ്പോൾ ആ സ്ലാങ് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി എന്നെ എന്നത്, ഈ പടം കഴിഞ്ഞിട്ട് തിലകൻ ചേട്ടൻ ഒരിക്കൽ സൂര്യസ്വാമിൽ വന്നു, അവിടെ ക്യാമ്പിൽ വന്നിട്ട് ചോദിച്ചു, അനി എന്ന് തന്നെ വിളിക്കുന്നത്, എൻ്റെ വീട്ടിൽ വിളിക്കുന്നവരാ, അനി എന്തേ പറഞ്ഞു, കോളേജിൽ പോയിരിക്കുക, എന്നെ കൊച്ചുവാവയാക്കിയത് അവനാണ് എന്ന് തിലകൻ ചേട്ടനെ പോലെ ഒരു ലെജൻഡിൻ്റെ വായിന്ന് കേൾക്കാൻ പറ്റിയത് എനിക്ക് ഏറ്റവും വലിയ അവാർഡ്. സ്വന്തം പേരിനേക്കാളും വിളിക്കാൻ ആഗ്രഹിക്കുന്ന അച്ഛൻ്റെ പേരിലൂടെ എന്നെ ക്ഷണിക്കാനായിട്ടായിരുന്നു ആഗ്രഹിക്കുന്നത്. ഞാൻ ആഗ്രഹിക്കുന്ന അങ്ങനെയാണ്, ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ പ്രസംഗിച്ചപ്പോഴും നേരത്തെ പറഞ്ഞപ്പോഴും ഞാൻ പറഞ്ഞില്ല, എന്നെ എനിക്ക് അങ്ങനെ അറിഞ്ഞാൽ മതി, ഈ ഒരു ജന്മത്തിൽ അങ്ങനെ അറിഞ്ഞാൽ മതി, അതാണ് എനിക്കിഷ്ടം. അതങ്ങനെ തന്നെ അറിയപ്പെടും. അപ്പം ഇനി വരാനിരിക്കുന്ന ഒത്തിരി സിനിമകളും ഒത്തിരി എഴുത്തുകളൊക്കെ മറിഞ്ഞിരിപ്പുണ്ട് ഈ ഒരു കലാകാരനിൽ. അപ്പോൾ അതൊക്കെ ഇനിയും പുറത്തു കൊണ്ടുവരാൻ സാധിക്കും. നമുക്ക് ഇനിയിപ്പോൾ ഈ ഓണത്തിനെ പറ്റി ഈ പ്രേക്ഷകരോട് നമുക്ക് എന്താ പറയുക? ഓണം എന്ന് പറഞ്ഞാൽ 2 കൊല്ലം നമ്മൾ തലേ തുണിയിട്ടകത്തിരുന്നിട്ടുള്ള കൊറോണ മുഖവും മറച്ചു വെച്ച് മാവേലി പോലും മാസ്ക് വെച്ച് നടന്ന കാലം കഴിഞ്ഞിട്ട് വരുന്നൊരു ഓണമാണ്. ഈ ഓണം നമ്മൾ ആഘോഷിക്കണം, നന്നായിട്ട് ആഘോഷിക്കണം. പക്ഷേ ആഘോഷിക്കുമ്പോൾ എൻ്റെ ഒരു അഭിപ്രായമാണ്, ഇത് ആ മുഖവിലേക്ക് എടുക്കണമെന്ന് നിർബന്ധമില്ല. നമ്മൾ കഴിഞ്ഞ 2 കൊല്ലം ആഘോഷിച്ചില്ല എന്ന് പറഞ്ഞ ആ ആഘോഷം എല്ലാം കൂടെ ഈ കൊല്ലം അങ്ങ് തീർക്കാന്ന് വിചാരിച്ചാൽ ഇനിയും കൊല്ലങ്ങൾ വരുന്നുണ്ട്, ഇനിയും കൊല്ലങ്ങൾ വരുന്നുണ്ട്. ആ കൊല്ലത്തും കൂടെ ആഘോഷിക്കാനുള്ള കാര്യങ്ങൾ കരുതിക്കൊണ്ട് വേണം ആഘോഷിക്കാൻ എന്നുള്ള ഒരു അപേക്ഷ. തീർച്ചയായിട്ടും ഇപ്പോൾ നമുക്ക് പ്രേക്ഷകരോട് നമുക്ക് എന്താണ് ഈ ഓണത്തിനെ പറ്റി ഒരു മെസ്സേജ് കൊടുക്കാൻ, അല്ലെങ്കിൽ ഇത്രയും കാലയളവിൽ നമുക്ക് ഒരു ആഘോഷത്തെ പറ്റി ഒരു മെസ്സേജ് കൊടുക്കാൻ എന്താ പറയുക? എന്ത് ആഘോഷം, എല്ലാവരും ചോദിക്കുന്ന കാര്യമല്ലേ ഈ ഓണത്തിന് എന്താണ് മെസ്സേജ്? എന്ത് മെസ്സേജാണ് ആഘോഷിക്കാൻ?
സന്തോഷമായിട്ടിരിക്കുക, ഭാര്യയും ഭാര്യയും മക്കളെ നോക്കുക, കുടുംബത്തെ നോക്കുക, നാടിനെ നോക്കുക, നാടിനെ സ്നേഹിക്കുക, എല്ലാവരെയും സ്നേഹിക്കുക. സ്നേഹമാണ് വേണ്ടത്. ഈ പറഞ്ഞ നാല് കാര്യങ്ങൾ ഏറ്റവും വലിയ ഇമ്പോർട്ടന്റ് ആണോ? എല്ലാവരും നാടും അതിനെ മറിച്ചൊന്നുമില്ല. അതൊരു വലിയൊരു സംഭവം തന്നെ. കാരണം ആരും എടുത്ത് പറയാറില്ല എൻ്റെ നാട് അല്ലെങ്കിൽ എൻ്റെ കുടുംബം അങ്ങനെ എടുത്ത് പറയാറില്ല. സ്വന്തം കാര്യം നോക്കി പോകുന്ന പലരും ഉണ്ട് ഇന്നത്തെ കാലഘട്ടത്തിൽ. പക്ഷേ ഇന്ന് ചേട്ടൻ പറഞ്ഞനുസരിച്ച് ഒത്തിരി കാര്യങ്ങൾ, ഒത്തിരി വില കൊള്ളുന്നുണ്ട്, ഒത്തിരി ആത്മാർത്ഥതകൾ മനസ്സിൻ്റെ മനസ്സിലുണ്ട്. അത് എല്ലാവർക്കും ഇനി കാണാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഒത്തിരി പ്രൊജക്റ്റുകളും ഒത്തിരി സിനിമകളും ഒത്തിരി കാര്യങ്ങൾ ഇനി ചേട്ടൻ വരാനിപ്പോൾ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. താങ്ക് യു. അപ്പോൾ എല്ലാവിധ ആശംസകളും ഞങ്ങൾ നേരുകയാണ്. താങ്ക് യു വെരി മച്ച്. അപ്പോൾ താങ്ക് യു. ഹാപ്പി ഓണം. ഹാപ്പി ഓണം.